കഴിഞ്ഞ ദിവസം ചില പ്രോട്ടോക്കോളുകൾ ലംഘിച്ചിട്ടാണെന്ന് തോന്നുന്നു ഭാരത പ്രധാനമന്ത്രി ഇന്ത്യൻ എയർഫോഴ്സിന്റെയും ആർമിയുടെയും നേവിയുടെയും സൂപ്പർമോസ്റ്റ് അധികാരികളെ വിളിച്ച് വളരെ കാര്യമായ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. പ്രോട്ടോക്കോളിനെ അപ്പുറത്ത് കടന്നു എന്നൊരു സംശയം തോന്നാൻ കാരണം സാധാരണ മൂന്ന് പ്രതിരോധ വകുപ്പുകളെയും അവരുടെ മേധാവികളെയും വിളിക്കുമ്പോൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ സന്നിഹിതനാവണം, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ സാന്നിധ്യത്തിലാണ് ഇത് എന്നാണ് സാധാരണ ഒരു പ്രോട്ടോക്കോൾ എന്നാണ് ഞാൻ ധരിച്ചിരി വെച്ചിരിക്കുന്നത്. ഏതായാലും അതിൽ നിന്ന് മാറിയിട്ടുള്ളതാണ്. മൂന്ന് പ്രതിരോധ വകുപ്പിൻ്റെയും മേധാവിമാരെ വിളിച്ച് ഇന്നലെ ചർച്ച നടത്തിയത്. ഉക്രൈനിൽ റഷ്യ നടത്തിയിരിക്കുന്ന ആക്രമണം അല്ലെങ്കിൽ തിരിച്ച് അല്ലെങ്കിൽ ആ യുദ്ധം, അതിൽ റഷ്യയുടെ കൂടെ അസാധാരണമാവും വിധത്തിൽ വൈഭവത്തോടുകൂടി ഒന്നും പറയാതെ നിൽക്കുകയും കഴിഞ്ഞ ദിവസം ഭാരതത്തിന് ആവശ്യമായിട്ടുള്ള പെട്രോളും ഡീസലും ബാക്കിയെല്ലാം വളരെ ന്യായമായ വിലയ്ക്ക് ഭാരതത്തിന് സപ്ലൈ ചെയ്യാമെന്നും ഭാരതത്തിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളിലും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്നും അസന്നിഗ്ധമായിട്ട് റഷ്യ പ്രഖ്യാപിച്ചു ഇന്നലെ. ഭാരതം ഇങ്ങനൊരു തീരുമാനമെടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അമേരിക്കൻ സെക്രട്ടറിയും പറയുകയുണ്ടായി എന്ന് മാത്രമല്ല, ഭാരതത്തിന് വേണമെങ്കിൽ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ സ്വന്തമാക്കാനുള്ള എല്ലാ കഴിവുമുണ്ടെന്നും റഷ്യ ഉക്രൈനിൽ ചെയ്ത മാതിരി ഭാരതത്തിന് പോകാൻ സാധിക്കുമെന്നും അമേരിക്ക കോൺഫിഡൻഷ്യലായിട്ടല്ല പബ്ലിക്കായിട്ട് തന്നെ പറയുകയും ചെയ്തു. മാത്രമല്ല, പാകിസ്ഥാനികൾ ഉൾപ്പെടെ ഭാരതത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ വ്യക്തികളെ ഓപ്പറേഷൻ ഗംഗാ പ്രകാരം രക്ഷിച്ച് ഭാരതം ഒരു അസാധാരണ വൈഭവശേഷി ലോകത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ത്രിവർണ പതാക പിടിച്ചുകൊണ്ട് പോകുന്ന ഏത് വ്യക്തിക്കും ഉക്രൈനിലും റഷ്യയിലും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ, പിന്നെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. 18,000-ൽ അധികം വ്യക്തികളെ കൊണ്ടുവന്നു. അതിൽ നേപ്പാളിലുണ്ട്, ബംഗ്ലാദേശിയുണ്ട്, ബർമ്മയുണ്ട്, ശ്രീലങ്കയുണ്ട്, കുറേ യൂറോപ്യന്മാരെയും ഉണ്ട്. ഇന്നലെ 186 പേരെ പോളണ്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഭാരതം ഇങ്ങോട്ട് കൊണ്ടുവന്നു. വളരെ ജോളിയായിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉക്രൈന് ചുറ്റുമുള്ള രാജ്യങ്ങൾ ഭാരതത്തോട് അസാധാരണമാം വിധത്തിൽ സ്നേഹബഹുമാനാദികൾ പുലർത്തുന്നു. റഷ്യ ഭാരതത്തിന് വേണ്ടി ഏത് സഹായവും ചെയ്യാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ ചൈന കാര്യമായിട്ട് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ലെന്നും, പാകിസ്ഥാനെ വെറും ചവറ്റുകൊട്ടയിൽ റഷ്യ ഇട്ടു എന്നും, പാകിസ്ഥാൻ ഒരു തീവ്രവാദ ജനസിസ് കേന്ദ്രമാണെന്ന് അമേരിക്ക ഏതാണ്ട് അംഗീകരിക്കുകയും പാകിസ്ഥാൻ്റെ എല്ലാ തിന്മകളെയും കൃത്യമായിട്ട് അറിയുകയും ചെയ്യുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ നല്ല അസല് ബ്രഹ്മോസ് മിസൈൽ 186 കിലോമീറ്റർ ദൂരത്തിൽ പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ടപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ട്രയൽ നടത്തി. ഒന്നും സംഭവിച്ചില്ല, അടിച്ചു പൊളിഞ്ഞു. അത് തന്നെ ലോക ജനത വിമർശിച്ചില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കെതിരെ പാർലമെൻറ്റിനകത്തും പുറത്തും അസാധാരണമാം വിധത്തിൽ വികാരങ്ങളുണ്ടായി. പാകിസ്ഥാൻ പട്ടാളത്തിനെതിരെ വികാരമുണ്ടായി. ഇതെല്ലാം സംഭവിച്ചു. എന്നിട്ട് ഒരു നിവൃത്തിയില്ലാതായപ്പോൾ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പട്ടാളക്കാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചടിക്കാമായിരുന്നു, നിങ്ങൾ തിരിച്ചടിക്കാതിരുന്നത് നന്നായി, നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നാണ് പാക് പ്രധാനമന്ത്രി അവിടുത്തെ പട്ടാളക്കാരോട് പറഞ്ഞത്. നിങ്ങൾ റിസ്ട്രെയിൻഡ് പുറത്തിയത് നന്നായി, റിഫ്രെയിൻ ചെയ്ത് നിന്നത് വളരെ നന്നായി എന്ന് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പാകിസ്ഥാനിലേക്ക് ഇരച്ച് കാശ്മീരിലേക്ക് ഇരച്ച് കയറുന്ന തീവ്രവാദികളുടെ എണ്ണം പോലും പുറത്തു വിടാതെ അങ്ങ് അടിച്ച് തീർക്കുകയാണ്. ഒരാൾക്കും ഒരു പ്രശ്നമില്ല. ഒരാൾക്കും ഒരു പ്രശ്നമുണ്ടായാലും ആരും ബോധേടല്ല. എത്രയാ തീർക്കുന്നത് എന്നുള്ളതിൻ്റെ ഫോട്ടോയും പുറത്തേക്ക് വിടുന്നില്ല. ആരാ തീർന്നത് എന്നുള്ളതിനെക്കുറിച്ചും പുറത്തേക്ക് വിടുന്നില്ല. അടിച്ച് തെറിപ്പിച്ച് താലിബാൻകാർ അമേരിക്കയിലുണ്ടാക്കിയിരിക്കുന്ന ആയുധങ്ങളും കൊണ്ട് ഇന്ത്യയിലേക്ക് വരികയും പാകിസ്ഥാനിൽ നിന്ന് വരികയും മറ്റ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഈ ജമ്മു കാശ്മീർ മുസ്ലിങ്ങളുടേതാണ്, അത് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള പ്രതിജ്ഞയൊക്കെ നടത്തിയവരുടെ ആൾക്കാരൊക്കെ അടിച്ച് കയറുമ്പോൾ അവരെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന ചങ്കൂറ്റവും കൂടി ഉണ്ടായിട്ടുണ്ട്.
മാത്രമല്ല അകത്തെ കാര്യമാണെങ്കിലും യോഗി ആദിത്യനാഥ് ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞ ആദ്യത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത് മാർച്ച് 12-ാം തീയതി സൂര്യാസ്തമയത്തോടുകൂടി, ഇന്ന് മാർച്ച് 15-ാണ്, മാർച്ച് 12-ാം തീയതി സൂര്യാസ്തമയത്തോടുകൂടി ഉത്തർപ്രദേശിലെ ഗുണ്ടകൾ കീഴടങ്ങിയില്ലെങ്കിൽ അവരെ തീർക്കുമെന്നും കീഴടങ്ങിയാൽ അവർക്ക് ജീവിക്കാൻ സുഖമായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നും ഒരു വിവരവും കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഗുണ്ടകളിൽ ഏതൊക്കെ പെടുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ധാരണയും നമുക്കില്ലെങ്കിലും വേണ്ടപ്പെട്ടവർക്കുണ്ട്. ഏതായാലും വലിയൊരു മാറ്റം ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, കുറച്ച് കഴിഞ്ഞാൽ അമിത്ഷായെ പിടിച്ച് ഉത്തർപ്രദേശിൻ്റെ ചാർജ് കൊടുക്കുകയും യോഗി ആദിത്യനാഥ് എന്ന കാവ്യവസ്ത്രധാരി ആഭ്യന്തരത്തിൻ്റെ ചുമതല കൊടുക്കുകയും അങ്ങനെ ആഭ്യന്തരത്തിൻ്റെ ചുമതല കൊടുക്കാൻ സർവദാ യോഗ്യനാണെന്ന് 24 കോടി ജനതയുള്ള ഉത്തർപ്രദേശിലെ ഇലക്ഷൻ റിസൾട്ടിലൂടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്ന മനുഷ്യന് ഇനി ഭാരതത്തിൽ താൻ ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നാലും അത് തിളങ്ങി വിളങ്ങും എന്നുള്ളതിനെ കുറിച്ചിട്ട് പിന്നെ ആർക്കും സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല. RSS അഖില ഭാരത അഖില ലോക മീറ്റിങ്ങിലും കൊടുത്തിരിക്കാൻ സാധ്യത, അപ്പുറത്തേക്ക് വരാത്ത സന്ദേശം യോഗി ആദിത്യനാഥ് അടുത്ത 2 വർഷം ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൻ്റെ കാര്യം ഒന്ന് തീരുമാനിക്കാം, നോർത്ത് ഈസ്റ്റിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, ഈ രാഷ്ട്രത്തിലെ തീവ്രവാദവും ബാക്കി ഏതൊക്കെ വഴിയിലൂടെ രാഷ്ട്രദ്രോഹികളകത്തുണ്ടോ അവരെയൊക്കെ പെർമനൻ്റ് ആയിട്ട് അകത്തിടുക, ഒരു 10-12 വർഷമെങ്കിലും അകത്തിടുക, അങ്ങനെ ആഭ്യന്തര വകുപ്പ് ഈ കാവ്യവസ്ത്രധാരിയുടെ കയ്യിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഭാരതത്തിന് ചുറ്റും ശാന്തിയും സമാധാനവും ഉണ്ടാക്കാൻ എതിര് നിൽക്കുന്നവരെ തീർക്കുക, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ഭാരതത്തിൻ്റെ ഭാഗമാണെന്ന് പ്രഖ്യാപിക്കുന്ന ആ UNO പ്രസംഗത്തിന് എതിരെ ആരും UNO ഒരക്ഷരം ഉണ്ടിയില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി മാത്രം വാക്കൗട്ട് നടത്തി, അതിലാരോ കൈയടിച്ചൊന്നുമല്ലാതെ ഈ പ്രഖ്യാപനം നടത്തിയതിൽ ഇപ്പം ലോകത്തെ അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ ഭാരതം പിടിച്ചെടുക്കുക തന്നെ ചെയ്യും, അതിന് കപ്പാസിറ്റി ഉണ്ടെന്ന് പല രീതിയിൽ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും നാഷണൽ ഫോറത്തിലും ഇൻ്റർനാഷണൽ ഫോറത്തിലും ഭാരതം അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നെഹ്റു ചെയ്ത നെഹ്റു കുടുംബങ്ങൾ ചെയ്തിരിക്കുന്ന സർവ തെറ്റുകളും തിരുത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും 3 മിലിറ്ററി വിങ്ങിലെ ടോപ്പ് ആൾക്കാരെ വിളിച്ച് ചർച്ച നടത്തിയെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സുഖം തന്നെയല്ലേ, ആവശ്യത്തിന് തിന്നാനും കുടിക്കാനും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന് അന്വേഷിക്കാനാവാൻ സാധ്യതയില്ല. അടുത്ത സ്റ്റെപ്പ് മാത്രമല്ല, വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന വാർത്ത മീഡിയത്തിലൂടെ ഭാരതത്തിൻ്റെ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന ഡിക്ലറേഷനാണ് പ്രധാനമന്ത്രി ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സുരക്ഷയുടെ കാര്യത്തിൽ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതും അതിനകത്തുണ്ട്. എഴുതിയ പുറം തന്നെയാണ്, വായിക്കുന്നത് എഴുതാത്ത പുറമല്ല. അതുകൊണ്ട് ഉറപ്പാണ് അടുത്ത ഏതാനും ദിവസത്തിനകം 2.5 ടൺ അറിയും. പിന്നെ ബാക്കി കൊറോണയുടെ പ്രശ്നം ഇപ്പോൾ ഇന്ത്യയിലില്ല. ചൈനയെ കൊറോണ വീണ്ടും അസാധാരണ മാംവിധത്തിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടാണ്. ഭാരതത്തിൽ കൊറോണയുടെ പ്രശ്നം വലുതായിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ അതിജീവിച്ചു, വാക്സിനേഷൻ വൻ വിജയമായിരുന്നു. എല്ലാ കാര്യത്തിലും ഭാരതം ഗംഭീരമാകുന്നു. ഒരു വലിയ വികസനത്തിൻ്റെ ഇലക്ഷൻ്റെ ക്ഷീണമെല്ലാം തീർന്നു. ഇനി എല്ലാ ബൂത്ത് തലത്തിലും 2024 നടക്കുന്ന ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും ഈ വർഷം അവസാനം ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം കൂടി ചേർന്ന് ഭാരതത്തിനകത്ത് വളരെ സ്വസ്ഥമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകാനുള്ളവർക്കും ഭാരതത്തിന് പുറത്ത് ഈ 3 പ്രതിരോധ വകുപ്പിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും അടുത്ത സ്റ്റെപ്പിലേക്ക് ഭാരതം കടക്കുകയാണെന്നുള്ള ഒരു ഉജ്ജ്വലമായ സന്ദേശം ലോകത്തിൻ്റെ മുമ്പിൽ കൊടുക്കാൻ കിട്ടിയ അവസരം എല്ലാം ഉപയോഗിക്കുന്നു. അതിൽ അഭിമാനമുണ്ട്. പ്രണാമം.